മലപ്പുറം കാടാമ്പുഴയിലെ കൂട്ടക്കൊലപാതകത്തിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. മഞ്ചേരി അഡീഷണൽ സെഷൻസ് കോടതി പ്രതിക്കുള്ള ശിക്ഷ നാളെ വിധിക്കും. 2017 മെയ്യിലായിരുന്നു കൊലപാതകങ്ങൾ. പ്രതി വെട്ടിച്ചിറ സ്വദേശി മുഹമ്മദ് ഷെരീഫ് ഉമ്മു സൽമയെയും 7 വയസ്സുകാരനായ മകൻ ദിൽഷാദിനെയും കൊലപ്പെടുത്തിയെന്നായിരുന്നു കേസ്. പൂർണ്ണ ഗർഭിണിയായിരിക്കെയാണ് ഉമ്മു സൽമയെയും 7 വയസ്സുകാരനായ മകനെയും പ്രതി കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയത്. യുവതിയുമായി അടുപ്പമുണ്ടായിരുന്ന പ്രതി ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് കൊലപാതകം നടത്തിയത്. കൊലപാതകത്തിന്റെ വേദനയ്ക്കിടെ ഉമ്മു സൽമയുടെ പ്രസവവും നടന്നു. മരിച്ച നവജാത ശിശുവിന്റെയും മറ്റ് രണ്ട് മൃതദേഹങ്ങളും ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നാട്ടുകാർ കണ്ടെത്തിയത്. മുഹമ്മദ് ഷെരീഫിനെ തുടക്കം മുതൽ തന്നെ പോലീസിന് സംശയമുണ്ടായിരുന്നു. ഇയാൾക്ക് ആദവനാട് കരിപ്പോളിൽ ഭാര്യയും മക്കളുമുണ്ട്. പോലീസ് ചോദ്യം ചെയ്യുന്നതിനിടെ ടൈൽസിന്റെ ഭാഗം ഉപയോഗിച്ച് പ്രതി കഴുത്തുമുറിച്ച് ആത്മഹത്യയ്ക്കും ശ്രമിച്ചിരുന്നു. പ്രതിയുടെ ശിക്ഷ മഞ്ചേരി അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് പറയുക. ഇന്ത്യൻ ശിക്ഷാ നിയമം 302, 416, 449 2017 പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഉമ്മു സൽമ എന്ന് പറഞ്ഞ സ്ത്രീയും അവരുടെ 7 വയസ്സായിട്ടുള്ള മകനും വളരെ മൃഗീയമായി കൊല്ലപ്പെട്ടു. 25-ാം തീയതിയാണ് ഇവിടുന്നാത്തൂർ ഇവരുടെ ഡെഡ്ബോഡി. ഇതിലെ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ പ്രതിയാണ് ഈ കുറ്റം ചെയ്തത് എന്ന് പ്രോസിക്യൂഷന് കണ്ടെത്താനായത് സൈബറിൻ്റെ സഹായം, സൈബർ സെല്ലിൻ്റെ സഹായം. ഈ പ്രതി ഒരു കാലത്തും ഇയാളുടെ ഫോൺ ഉപയോഗിച്ച് സ്ത്രീയെ വിളിച്ചു. നിരവധി ആളുകളുടെ ഇയാൾ കോൺട്രാക്ടറാണ് പ്രതി. ഈ കോൺട്രാക്ടർ അയാളുടെ പണിക്കാരുടെ ഫോൺ ഉപയോഗിച്ചിട്ടാണ് ഈ സ്ത്രീയായിട്ട് കോൺട്രാക്റ്റ് ചെയ്തത്. അതുപോലെ തന്നെ മൊബൈൽ ഫോൺ കടക്കാറുണ്ട്, ഈ പലചരക്ക് കടക്കാറുണ്ട്, ഇവരുടെ ഫോണാണ്. അങ്ങനെ എങ്ങനെ ഉപയോഗിച്ച് ഒരുപാട് ആളുകളെ ചോദ്യം ചെയ്തപ്പോൾ ഈ പ്രതിയാണ് ഇത് വിളിച്ചത് എന്നുള്ളത് മനസ്സിലായി. ഇയാളുടെ ടാക്റ്റിക്സ് എന്തായിരുന്നു വെച്ചാൽ, മോഡസ് ഓപ്പറാൻഡി എന്താണെന്ന് വെച്ചാൽ, ആളുകളുടെ ഫോൺ വാങ്ങി വിളിക്കും, വിളിച്ച നമ്പർ ഡിലീറ്റ് ചെയ്യും. ഇതായിരുന്നു ഇയാളുടെ മോഡസ് ഓപ്പറാൻഡി. ഇത് ഈ പ്രതിയിലേക്ക്, ഈ പ്രതിയും സ്ത്രീയുടെ വീട്ടിൽ വീട് പണിക്ക് വേണ്ടി ചെന്നു. ഈ 22-ാം തീയതിക്ക് ശേഷം ഈ പ്രതി അവിടെ ചെന്നു. അതാണ് ഈ പ്രതിയെ സംശയിക്കാൻ പ്രധാനം നോക്കുക. പ്രതിയെ ചോദ്യം ചെയ്തപ്പോൾ പോലീസിനോട് ഇയാൾ പറഞ്ഞു, ഇയാൾ കൊന്നതാണ്. ഈ സ്ത്രീയെ ജനിക്കാൻ പോകുന്ന കുട്ടിയെ ഇല്ലാതാക്കിയെങ്കിൽ മാത്രമേ ഇയാളുടെ കുടുംബത്തിനുണ്ടാകാവുന്ന മാനഹാനി ഇല്ലാതാവും. ഇതായിരുന്നു ഇയാളുടെ കൺഫെഷൻ. ഈ കൺഫെഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പരിശോധിച്ചത്. അവതിലുള്ള മറ്റൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഈ സ്ത്രീയെ കൊന്നാൽ ഗർഭസ്ഥ ശിശു മരിക്കും എന്ന് ഇയാൾക്കറിയാം. അതാണ് 360 ഇന്ത്യൻ ശിക്ഷാ നിയമം. അപ്പോൾ ഈ മൂന്ന് ഒഫൻസുകൾ വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, ജീവപര്യന്തം ശിക്ഷ കിട്ടുന്നത്, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം അധികരിച്ചു വരുന്ന ഈ സമൂഹത്തിൽ ഈ കോടതിയുടെ ഈ ഫൈൻഡിങ്, ഈ കണ്ടെത്തൽ ഒരു വലിയ സംഗതിയാണ്. അതുമാത്രമല്ല, ഈ സൊസൈറ്റിക്ക് ജുഡീഷ്യറിയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് ഈ വിധിയുടെ. മലയാളം ടെലിവിഷൻ കാണാമ്പുഴ. First Touch of Love, Theme Bottle Jewelry, Thirur, Kottakkal, Puthanathani.